അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനോഹരമായ നല്ലൊരു പ്രഭാതം കൂടി കാണുവാൻ വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി തന്നതായ വലിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നമുക്ക് നൽകിയിരിക്കുന്നതായ തലക്കെട്ട് ഇപ്രകാരമാണ്: മഹാകഷ്ടകാലത്തിൻ്റെ സമയം എന്നതാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നതായ മോർണിംഗ് മന്നയുടെ തലക്കെട്ട്. അതിനാധാരമായി നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നതായ വാക്യം എന്ന് പറയുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം. വാക്യം ഇപ്രകാരം വായിക്കുന്നു: ആ നാളുകൾ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ കഷ്ടകാലമാകും എന്ന് ഇവിടെ പറയുന്നു. മഹാകഷ്ടകാലത്തിൻ്റെ സമയം എന്ന ഇവിടെ ഈ ഒരു കഷ്ടകാലത്തെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുമൊത്ത് ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ അവരോട് അന്ത്യകാലത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ കൂട്ടത്തിൽ പറയപ്പെടുന്നതായ അല്ലെങ്കിൽ പറഞ്ഞതായ ഒരു കാര്യമാണ് നാം ഇപ്പോൾ ആമുഖമായി കേട്ടതായ വാക്യം. ആ വാക്യം ഇപ്രകാരം പറയുന്നു: ആ നാളുകൾ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ കഷ്ടകാലമാകും എന്ന് ഇവിടെ പറയുകയാണ്. അപ്പോൾ ഈ വാക്യത്തിൽ നിന്നും വ്യക്തമാണ് ഒരു മഹാകഷ്ടകാലം നാം നേരിടുവാൻ പോകുന്നു എന്നത്. നമുക്കറിയാം നാം ജീവിക്കുന്നതായ ഈ നിമിഷം എന്ന് പറയുന്നത് അന്ത്യകാലത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ആയതുകൊണ്ട് ഈ മഹാകഷ്ടകാലം നമ്മുടെ മേൽ ആരംഭിക്കുവാൻ പോകുന്നു എന്നതായ കാര്യം നാം ഓർത്തുകൊള്ളണം. നമ്മുടെ ശക്തി കൊണ്ടോ നമ്മുടെ അനുഭവ സമ്പത്ത് കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ ഒന്നും അതിനെ നേരിടുവാനുള്ള ശക്തി നാം പ്രാപിച്ചിട്ടില്ല എന്നതായ കാര്യം നാം ഓർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ചിന്തകൾക്കൊക്കെ അതീതമാണ് നാം നേരിടുവാൻ പോകുന്നതായ കഷ്ടകാലം എന്നതായ കാര്യം നാം ഓർത്ത് കൊള്ളുക. എന്നാൽ ഈ നിമിഷത്തിലൊക്കെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി പാപപരിഹാരം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതായ കാര്യം നാം ഓർക്കുക. ഈ സമയങ്ങളിൽ നമ്മളുടെ സമയം പാഴാക്കാതെ ക്രിസ്തുവിൻ്റെ ആ പരിപൂർണതയെ പ്രാപിക്കുവാൻ നാം യത്നിക്കണം എന്ന് നമ്മളെ ദൈവവചനം ഓർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുതൽ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ സൗമ്യതയും താഴ്മയും പഠിക്കുന്നതിനുള്ള ഒരു പള്ളിക്കൂടമാണ്. ഈ ഒരു പഠനം ഓരോരുത്തരും ഒഴിച്ചുകൂടുവാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. എന്നാൽ ആ പഠനം നാം തിരസ്കരിച്ചാൽ നമുക്ക് സംഭവിക്കുവാൻ പോകുന്നതായ നാശം വളരെ വലുതാണ് എന്നതായ കാര്യം നാം ഓർത്തുകൊള്ളുക. അപ്പോസ്തോലനായ യോഹന്നാൻ തൻ്റെ ദർശനത്തിൽ സ്വർഗത്തിൽ നിന്ന് അതിശയകരമായ ഒരു ശബ്ദം കേട്ടതിനെ കുറിച്ച് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നു. അത് ഇപ്രകാരം വായിക്കുന്നു: ഭൂമിയിലും സമുദ്രത്തിലുള്ളവർക്കും അയ്യോ കഷ്ടം, സാത്താൻ തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്ന് അറിഞ്ഞ് അതിക്രോധത്തോടെ ഇറങ്ങി വന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്നതായ പ്രിയ ദൈവജനമേ, സ്വർഗത്തിൽ നിന്ന് ഈ കേട്ടതായ ഈ മഹാശബ്ദം ഭീതി ജനിപ്പിക്കുന്നതായ ഒരു ദൃശ്യം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സമയം ചുരുങ്ങുന്നതിനനുസരിച്ച് സാത്താൻ തൻ്റെ കോപവും ചുറ്റുമുള്ള വ്യക്തികളെ ചതിക്കുവാൻ അവൻ പ്രയത്നിച്ചും കൊണ്ടേയിരിക്കുന്നു എന്ന് തിരുവചനം ഓർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ദീർഘക്ഷമ അവസാനിച്ചു. ലോകം അവൻ്റെ കരുണയെ തിരസ്കരിക്കുകയും അവൻ്റെ സ്നേഹത്തെ നിന്ദിക്കുകയും അവൻ്റെ കൽപ്പനയെ തകർക്കുകയും ചെയ്യും.
ദുഷ്ടന്മാരുടെ കരുണയുടെ കാലം അവസാനിക്കുകയും കർത്താവ് അവരുടെ സംരക്ഷണം പിൻവലിക്കുകയും അവർ തിരഞ്ഞെടുത്തതായ നേതാവായ സാത്താന്റെ നിയന്ത്രണത്തിൽ പരിപൂർണമായി എത്തിച്ചേരുവാൻ ഇടയാകും. ഇന്ന് മനുഷ്യ മനസ്സുകളിലെ ആസക്തികളാകുന്ന കാറ്റിനെ ബന്ധിച്ചിരിക്കുന്ന ദൈവദൂതൻ അതിനെ അഴിച്ചുവിടുമ്പോൾ ലോകം പ്രശ്ന മുഖരിതമാകും എന്ന് നാം മനസ്സിലാക്കുക. സകല ലോകവും പഴയ യെരുശലേമിനുമേൽ വന്നതിനേക്കാൾ വലിയ നാശത്തിൽ എത്തിച്ചേരുവാൻ ഇടയാകും. ഒരു രാഷ്ട്രം ഉണ്ടായതു മുതൽ ഇന്ന് വരെ ഉണ്ടാകാത്ത കഷ്ടകാലത്തും ദൈവജനം ദൈവത്താൽ പരിപാലിക്കപ്പെടും. സാത്താനോ അവൻ്റെ ദുഷ്ടരായ അനുയായികൾക്കോ ഒന്നും ദൈവജനത്തെ തകർക്കുവാനോ നശിപ്പിക്കുവാനോ സാധിക്കുകയില്ല എന്നതായ കാര്യം നാം ഓർക്കുക. ആയതിനാൽ ഇന്നാളുകൾ ഒക്കെയും നാം പഠിക്കുകയും നമ്മൾ ചിന്തിക്കുകയും ചെയ്തതായ കാര്യം എന്ന് പറയുന്നത് നാം അന്ത്യകാലത്താണ് ജീവിക്കുന്നത്. അന്ത്യകാലത്തെ അന്ത്യനിമിഷങ്ങളിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. നാം നേരിടുവാൻ പോകുന്നതായ കഷ്ടകാലം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലും വലുതാണ്. ആ കഷ്ടകാലത്തെ നേരിടണമെങ്കിൽ ദൈവത്തിൽ പരിപൂർണമായ ആശ്രയം നാം വയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്നാളുകളിലൊക്കെയും ദൈവത്തിൽ ആശ്രയം വെക്കുവാനും ദൈവത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് ജീവിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഈ കഷ്ടകാലത്തിലും നമുക്ക് ദൈവം തുണയായി നിൽക്കും എന്നതിന് ഒരു സംശയം വേണ്ട. ആയതിനാൽ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നതായ സഹോദരി ആരാധ്യ അനിഷ് പുന്നവേലി ചർച്ചിൽ നിന്നും ഉണ്ട്. പ്രിയമകൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അടിയങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനോഹരമായ മറ്റൊരു ദിവസം കൂടെ ഞങ്ങൾക്ക് കാണുവാൻ ദൈവം ആയുസ്സും ആരോഗ്യവും തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ വായിച്ചു കേട്ടതായ, ഞങ്ങൾ പഠിച്ചതായ ഭാഗം എന്ന് പറയുന്നത് ഞങ്ങളെ വളരെയധികം ഭീതിപ്പെടുത്തുന്നതായ ഒരു കാര്യമാണ്. എങ്കിലും ഞങ്ങൾ വിശ്വസ്തരായ അങ്ങയുടെ സന്നിധി നിലകൊണ്ടാൽ ഞങ്ങൾക്ക് രക്ഷയുണ്ട് എന്ന് ഞങ്ങളെ ഓർപ്പിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. വിശ്വസ്തരായി അങ്ങയ്ക്ക് വേണ്ടി നിലകൊള്ളുവാൻ ഇന്നാളുകളിൽ ഞങ്ങളെ സഹായിക്കണമേ. സാത്താൻ ഞങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ ആ ശ്രമത്തിൽ നിന്നൊക്കെയും മാറി ജീവിപ്പാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്നതായ സഹോദരി ആരാധ്യ അനീഷിനെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയമകളെ, അങ്ങ് അത്ഭുതകരമായി കഴിഞ്ഞ നാളുകളിൽ നടത്തിയല്ലോ, തുടർന്നുള്ള നാളുകളിലും പ്രിയമകളെ നടത്തണമേയെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ നന്മകൾ കൊണ്ട് ഓരോ നിമിഷവും ദൈവം വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥനയും യാചനയും അങ്ങ് കേട്ടതിനാൽ സ്തോത്രം ചെയ്യുന്നു. എല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഏറ്റവും താഴ്മ ഉപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണം പിതാവേ, ആമേൻ. ഏവർക്കും മനോഹരമായ ഒരു ദിവസം നേർന്നുകൊള്ളുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.